ശ്രീ ONV കുറുപ്പിൻ്റെ ഒരു സന്ധ്യ കൂടി എന്ന കവിതയാണ് സന്ധ്യ എന്ന വിഷയത്തിൽ ഞാനിവിടെ ചൊല്ലുന്നത്. ുന്നു പുഴയ്ക്കുമീതേ വെയിൽ തുമ്പികൾ പാറിപ്പറന്നെങ്ങു പോകുന്നു. കുഞ്ഞിത്തിരകൾ തഴുകും തടത്തിലെ മൺതരിക്കും മുഖം മെല്ലെ കറുക്കുന്നു. കൂട്ടിലിരുൾ പാമ്പിഴഞ്ഞു കേറുന്നുവോ, നീട്ടി നിലവിളിച്ചാർക്കുന്നു പക്ഷികൾ. കൊറ്റിയൊടുക്കത്തെയൂഴമായി കിട്ടിയ നത്തയ്ക്കയും കൊക്കിലാക്കി പറക്കുന്നു. പ്രാക്കും പരാതിയുമായി കരിയിലക്കിളിയാർക്കുന്നുലാത്തുന്നു താഴെ തടങ്ങളിൽ. ഇക്കരെ ചന്ത പിരിയുന്നു, തോണിയൊന്നക്കരെ പോകാനൊരുങ്ങി നിൽക്കുന്നതിൽ തിക്കിക്കയറുന്നു വീടണയാനുള്ള വ്യഗ്രതകൾ. മടിശീലയിലിന്നത്തെ വിറ്റുപിരിവ് മുറുക്കി വയ്ക്കും കൈകൾ പച്ചക്കറിക്കൂട കൊട്ടിക്കമഴ്ത്തുന്നു. പുത്തൻ കലമൊന്നു വാങ്ങിയതു താഴെ വയ്ക്കാൻ മടിക്കുന്നൊരു കൊച്ചു കൗതുകം. കുഞ്ഞിന്നിരുപത്തിയെട്ടിനു ചാർത്തുവാൻ മഞ്ഞച്ചരടും കരിവളയും കുറിമുണ്ടും മടിയിലൊതുക്കിയിരിക്കുന്ന മുഗ്ധവാത്സല്യം. നടുപ്പടിയിൽ മുഖം താഴ്ത്തിയിരിക്കുന്നതാരാണൊരില്ലത്തെ വാർദ്ധക്യമല്ലേ. കുടുംബത്തിലേക്കുള്ളൊരുപ്പു കർപ്പൂരങ്ങളൊക്കെയാവാം, ജന്മദുഃഖങ്ങളാവാം ചുമലിലെ സഞ്ചിയിൽ. പട്ടണത്തിൽ നിന്നൊടുക്കത്തെ ബസ്സു വന്നക്കരെ നിൽക്കുന്നു മുക്രയിടും പോലെ. വേഗമാട്ടെ ബസ്സു തെറ്റുമല്ലെങ്കിലെന്നേറുമുൽക്കണ്ഠ മുഴങ്ങുന്നു തോണിയിൽ. പിന്നിൽ പുറപ്പെട്ട ദിക്കിലപ്പോൾ വൈകി വന്ന തീവണ്ടി ഇറങ്ങി വരുന്നവർ കൂവി വിളിക്കുന്നു, തോണി ഇവരെയും കൂടിയെടുത്തുപോ, തെല്ലു പിന്നോട്ടുവാ. താണുയരുന്നു തോണി, തുഴയുന്ന കൈയൊന്നിടറുന്നു. അക്കരെ ബസ്സിന്റെ മുക്രയിടൽ, പിന്നെ ഇക്കരെ വൈകി വന്നോരുടെ ആർക്കലും. കയ്പും മധുരമായി മാറ്റുന്ന കാലത്തിനൊപ്പം പുഴ ഇപ്പുഴയിൽ മരിക്കുന്നു മറ്റൊരു സന്ധ്യ. ഇത്തോണിയിൽ ഇന്നെൻ്റെ ഒപ്പമിരിപ്പത് വാഴ്വോ മരണമോ. ഇത്തോണിയിൽ ഇന്നെൻ്റെ ഒപ്പമിരിപ്പത് വാഴ